ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും വീട്ടിൽ സേഫായിട്ട് ഇരിക്കുമല്ലേ? ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം എല്ലാവരും അനുസരിക്കണം, സേഫായിട്ട് തന്നെ ഇരിക്കണം. നമുക്കിപ്പോൾ ഇഫ്താർ പകുതിയായിരിക്കുകയാണ്. ഈ കൊറോണ കാലത്ത് നമുക്ക് പണ്ട് നമ്മൾ ഇഫ്താർ വരവേച്ചതുപോലെ ഇപ്പം പറ്റില്ല. അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ, അത്യാവശ്യ സാധനങ്ങൾ മാത്രം മേടിക്കാനേ നമുക്ക് പുറത്തു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇഫ്താർ ഡിഷസ് പ്രിപ്പയർ ചെയ്യാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ ചെറിയ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു ബ്രെഡ് റോൾസ് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് വേണ്ടത് നമുക്ക് ബ്രെഡാണ്. ഇത് നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ കളയേണ്ട ആവശ്യമില്ല, നമുക്കത് ബ്രെഡ് ക്രംസിനായിട്ട് എടുക്കാം. അങ്ങനെ നമ്മൾ സ്ലൈസ് എടുത്തിരിക്കുന്ന ബ്രെഡ് ക്രംസാണ് ഇത്. നല്ല ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട് ബ്രെഡ് ക്രംസ്. പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് രണ്ട് വലിയ കോഴിമുട്ട ബീറ്റ് ചെയ്തതാണ്. പിന്നെ അതിനുശേഷം വേണ്ടത് നമ്മൾ ഇതുണ്ടാക്കുന്നത് നമ്മൾ പൊട്ടറ്റോ വെച്ചിട്ടാണ്. അപ്പോൾ പൊട്ടറ്റോയും ഞാനൊരു ചെറിയ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ വളരെ പാടാണ് നമുക്ക് സാധനങ്ങൾ മേടിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വേണം എടുക്കാൻ. ഇത് രണ്ട് ചെറിയ പൊട്ടറ്റോയും ഒരു ചെറിയ ക്യാരറ്റും കൂടെ വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഞാനൊരു വലിയ സവാളയുടെ ഹാഫ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയാണ്. പിന്നെ നമുക്കൊരു ചെറിയ പിന്നെ ഒരു വലിയ പച്ചമുളക്, ഒരു വലിയ പച്ചമുളകാണ് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് മഞ്ഞൾ, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡ് നനയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ആണ് വേണ്ടത്. ഇത്രയാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ, ബാക്കി ഇനി നമുക്ക് അത് പ്രിപ്പയർ ചെയ്യാം. അപ്പം നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്, കുറച്ച് സൺഫ്ലവർ ഓയിൽ. കുറച്ച് മതി, നമുക്കതൊന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സവാള നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് സവാള. സവാള വഴണ്ടിട്ടുണ്ട്, നമുക്ക് ഈ പച്ചമുളക് ആഡ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ സ്മാഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ മസാലകളെല്ലാം ചേർക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, മസാല, മഞ്ഞപ്പൊടി, ഇത്രയും മതിയാവും. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇത് എന്റെ ഒരു പരിവാണ്, എനിക്ക് ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ടാണ് ഞാൻ എരിവ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം എരിവ് ചേർത്താൽ മതി. അതുപോലെ തന്നെ ഈ കുരുമുളക് പൊടി ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കേണ്ട, കാശ്മീരി ചില്ലി മാത്രം ചേർത്താൽ മതി. ഞാൻ കാശ്മീരി അല്ല ചേർന്നത്, സാധാ മുളക് പൊടി ഇച്ചിരി എരിവ് വേണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ചേർക്കാം, അല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കാം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് ഫൈനൽ പ്രിപ്പറേഷനിലേക്ക് പോവാം. നമുക്ക് ബ്രെഡ് റോൾസ് ഉണ്ടാക്കാനുള്ള, ചെറുതായിട്ടൊന്ന് വെള്ളത്തിലേക്ക് ഒന്ന് നനച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. നമുക്ക് നമ്മുടെ ഈ മസാല, എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇതിപ്പോ നന്നായിട്ട് നമ്മുടെ ആ വെള്ളം നമ്മൾ ഒത്തിരി അങ്ങ് മുക്കരുത്, കുറച്ചേ മുക്കാവൂ. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഒട്ടിക്കണം. അതിനെ നമുക്ക് ഈ ബ്രെഡ് ക്രംസ് നമുക്ക് കുറേശ്ശേട്ടൊന്ന് ഇട്ടു. നനഞ്ഞുകൊണ്ടാണ് നമ്മൾ ആദ്യമേ കുറച്ച് ബ്രെഡ് ക്രംസ് വെച്ചത്. നമുക്കിനി ഇത് നമ്മുടെ എഗ്ഗിലേക്ക് നമുക്ക് ഇടാം. വളരെ കേഫർ ആയിരുന്നു, കുറച്ച് വെള്ളം ഇതായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്. അപ്പൊ നമ്മൾ വെള്ളത്തിൽ മുക്കുമ്പോഴത്തേക്ക് നോക്കി വേണം മുക്കാൻ. നമുക്കൊന്ന് ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കണം. നമുക്കിനി ഇത് നന്നായിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസ് കോട്ടിങ്ങിലേക്ക് നമുക്ക് ഇത് നന്നായിട്ട് മുക്കിയെടുക്കണം. അപ്പൊ നമ്മുടെ ബ്രെഡ് ക്രംസ്
ഫോർമാറ്റ്സിൽ നന്നായിട്ട് നമ്മളിത് ഡിപ്പ് ചെയ്ത് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഷേപ്പിനനുസരിച്ച് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ബ്രെഡ് റോൾസിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ളവർ നമുക്ക് ഇതുപോലെ ചെയ്യാം. നമ്മുടെ ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ ഞാൻ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടായിട്ടുണ്ട്. ആ പാൻ നമുക്ക് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ മതി ഇതിന്. നമ്മുടെ ഓയില് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഓരോ ബ്രെഡ് റോൾസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ്, ഡീപ് ഫ്രൈ അല്ല. ഓക്കെ, നമുക്ക് അതൊന്ന് ഒരു ഒത്തിരി സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആയാൽ മതി. അപ്പോഴത്തേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് ഇത് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ ഇഫ്താർ ഡിഷ് റെഡി ആയിരിക്കുകയാണ്, ബ്രെഡ് റോൾസ്. അപ്പോൾ ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യുന്നതാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബ്രെഡ് നനയ്ക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകാതെ നോക്കണം. അത് കുറച്ച് ശ്രദ്ധിച്ച് വേണം, കെയർഫുള്ളായിട്ട് വേണം ആ ബ്രെഡ് നനയ്ക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പറയാൻ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മതി. നമുക്ക് ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു നല്ല ഒരു ഇഫ്താർ ഡിഷാണ്. ഇവിടെ എല്ലാവരും സാധാരണ ഞങ്ങൾ മിക്കപ്പോഴും ഇഫ്താറിന് ഇത് കാണും, കൂടെ കാണും. എൻ്റെ ഫേവറേറ്റ് ഐറ്റം ആണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അസ്സലാമു അലൈക്കും.